നിങ്ങൾ ഇന്നലെ രാത്രി പടക്കം പൊട്ടണ വെച്ചായിട്ടായിരുന്നു. UK പല ഭാഗത്ത് ഇന്നലെ രാത്രി ഫയർ വർക്സിന്റെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചായിരുന്നോ അതിന്റെ പുറകിലുള്ള കാരണം എന്താന്ന്? അപ്പൊ വർഷങ്ങൾ മുമ്പ് ഞാൻ ചിന്തിച്ചായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ദീപാവലിയുടെ പടക്കം ബാക്കിയിരിക്കണം അവർ പൊട്ടിച്ചു തീർക്കാന്നാ. അപ്പൊ അത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ UK എല്ലാ കൊല്ലവും നവംബർ 5-ാം തീയതിയാണ് ബോൺഫയർ നൈറ്റ് അല്ലെങ്കിൽ ഗൈഫോക്സ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നത്. സാധാരണഗതിയിൽ ഞായറാഴ്ചയാണ് നവംബർ 5-ാം തീയതി വരണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആഘോഷങ്ങൾ ശനിയാഴ്ചയായിരിക്കും. പക്ഷെ ഞായറാഴ്ച ഇല്ലാന്നല്ല, ഞായറാഴ്ച ഉണ്ടാവും തീർച്ചയായിട്ടും. പല സ്ഥലങ്ങളിലും ഫയർ വർക്സ് ഡിസ്പ്ലേകളും ലൈറ്റ് ഷോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ 1605-ലാണ് അത് സംഭവിച്ചത്. ഈ പ്രൊട്ടസ്റ്റന്റ്സും കാത്തലിക്സും തമ്മിലുള്ള ഒരു ഫൈറ്റ് ആയിരുന്നു. അപ്പൊ ഇവിടുത്തെ ജെയിംസ് 1-ാമൻ രാജാവിനെ മാറ്റിയിട്ട് കാത്തലിക്സിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള രീതിയിൽ അവര് പാർലമെന്റിനെ ബോംബ് വെക്കാനും ജെയിംസ് 1-ാമനെ രാജാവിനെ അസാസിനേറ്റ് ചെയ്യാനായിട്ട് നോക്കിയിട്ട് വെടിമരുന്നുകൾ പാർലമെന്റിൽ സൂക്ഷിച്ചായിരുന്നു. അപ്പൊ അത് കാവല് നിന്നായിരുന്നു ഗൈഫോക്സ് എന്ന് പറഞ്ഞ ആളായിരുന്നു. അപ്പൊ ആ പുള്ളീനെ അവര് പിടിക്കുകയും ചെയ്തു, ആ പ്ലോട്ട് പൊളിയുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് മുതൽ അവർ ആ ഒരു വിജയത്തിന്റെ ഭാഗമായിട്ടാണ് ഗൈഫോക്സ് നൈറ്റായിട്ട് ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ബോൺഫയർ നൈറ്റ് ആഘോഷിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ UK താമസിക്കുന്നവരാണെങ്കിൽ അറിയണമെന്ന് തോന്നി. അപ്പൊ ഇതുപോലെയുള്ള UK അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ഈ പേജ് ഫോളോ ചെയ്യുക.